and welcome back to my channel. Now, everyone, in this video, welcome. Now, in this tips item. We have a very video. But tips, channel, subscribe to our channel, bell icon enable video. Now, we have a few tips on eyebrows. We have a few eyebrows on the eyebrows. We have a self-care. We have a few things on the video. Now, we have a few eyebrows on the eyebrows. Especially in girls, we have a lot of problems with eyebrows. We have a color change. Pingana kyola problems are mainly girls under the eyebrows in the person. The land on the pin on the kandamana purigam ponadam, a la purigam otu illa the very undergata, angana kyola wishing on down under. So, namalapa mainly into the girls in a boys in a undava level, cool and girls in a stradicula, okay, then the lavate. But main at namadivaga problems in Urikarna or Namka dandruff. But dandruff ullavarku nannayittu purigam koliyum kaarana enikkum nerthekku nannayittu undayirunnu purigam nannayittu koliy varuchu ippa kolapilottu ippa adil ninnokke valathikkondu verunnu okay appa dandruff ullavarku nannayittu purigam koliyum appa dandruff nammal already namukku ellarkku arayam thalayil dandruff undengil adigine irangi varu nettiyil adu pole nammade kanninte peelil avade vare dandruff vannittu peel vare kolinju povunnundu nammade charithu full over the body vare dandruff erangum so dandruff ne niyandrikka nammal dandruff nenja ottu mikka nammade face la aikotte nammade skin inde okka prashnangal korchakka maarikittum so appo dandruff ana onnamatha kaaranam pinne chelathu paramparayayittu chelarku paramparayayittu puriyathinte undallo oru hereditary factor aanallo hair nu parane appo angane undavanundu pinne nammal vellam maari kulikkumbol evadilokka kulum hostels angane kolarkum vellam maari kulikkumbol angane undavarundu pin adavare nammal chela makeup products chela chemical adangittulla makeup products nammal use cheyumbol nammada puriga nannayittu koliyarund appo nammal namukku angane all through namukku angane nannayittu koliyarund nammal sreddhikka endana adine kaaranam aa nammal onnu analyze cheya endittu nammal adine venda oru treatment nammal cheyan shramikka namukku self aayittu cheyan pattum nammal adu cheya ennittu daayittu nadakku nammal edhe dermatologist ne poi kaananayirikkum ethom better. So, pin on down the president and money curriculum. The curriculum is the curriculum. We have a helmet. We have a helmet. We have a helmet. We have a helmet. We have a dermatologist. Okay, appo namukku periodin ingeneulla prashnangal sadhana level ulla ella prashnangal maatanayittu korchu tips appo ee tips okke edan innondulla pinne pradhanamayittu ore ee tips okke kool njan follow cheedittu nalla maattam thonala nalla result iduna tips
ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത്. ഇതെന്നല്ല, എല്ലാ എൻ്റെ വീഡിയോസിലും അതായത് അതിൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്ന നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന ടിപ്സ് ആയിരിക്കും. അല്ലാണ്ട് ഇപ്പം ഇപ്പം ചുമ്മാ പറഞ്ഞ അത് ചെയ്ക്ക് ചെയ്ത് ചെയ്ക്ക് നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ നിങ്ങൾ അങ്ങനെ വിളിക്കും അങ്ങനൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ വീഡിയോസ് കിട്ടപ്പോഴും അങ്ങനെ വന്നിട്ട് കമൻറ്റ് വന്നു ആദ്യം ചെന്ന് ചെയ്തിട്ട്, അപ്പോൾ ഞാൻ അതൊന്നും പറഞ്ഞില്ല. കമൻസും കാര്യങ്ങളൊന്നും ഞാൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഏതൊരു ടിപ്സ് ആയിക്കോട്ടെ, എന്ത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്താലും എല്ലാം ഗ്യാരണ്ടീഡ് ആയിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ചുമ്മാ ഞാൻ അവിടെ നിന്ന് കിട്ടുന്ന പോയിൻറ്സ് ഒന്നും എനിക്ക് ഷെയർ ചെയ്യാലോ, ഞാൻ തന്നെ നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്നത് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പം അതൊക്കെ പോയിട്ട് അപ്പോൾ നമുക്ക് അവിടെ ടിപ്സിലേക്ക് കടക്കാം. നമ്മുടെ ഒന്നാമത്തെ ടിപ്സ് വന്നിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് ഒരു ഓയിൽ മസാജ്. നമ്മുടെ പുരികത്തിൽ നമുക്ക് നല്ലൊരു ഓയിൽ മസാജ് കൊടുക്കാം. അപ്പം ഇതൊന്നെങ്കിൽ നമ്മൾ കുളിക്കുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ രാത്രിയിൽ കിടക്ക് നമ്മുടെ നൈറ്റ് സ്കിൻ റൂട്ടീനിൽ എപ്പോഴേലും നമുക്ക് ഉൾപ്പെടുത്താം. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നല്ല ഓയിൽ, നല്ല വെളിച്ചെണ്ണ ആകാം, ഇല്ലെങ്കിൽ നമുക്ക് ആൽമണ്ട് ഓയിൽ ആകാം, പിന്നെ ഒലിവ് ഓയിൽ ആകാം, പിന്നെ കാസ്റ്റർ ഓയിൽ ബെറ്ററാണ്. പക്ഷേ കാസ്റ്റർ ഓയിലിന് വളരെ തിക്നെസ്, അപ്പം നമ്മൾ കാസ്റ്റർ ഓയിലിൻ്റെ കൂടെ ഏതെങ്കിലും ഒലിവോ ആൽമണ്ടോ കോക്കനട്ട് ഓയിലോ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ. കാരണം കാസ്റ്റർ ഓയിൽ ഇച്ചിലൂടെ നമ്മുടെ ഈ പുരികത്തിൻ്റെ ഹെയറിനെ പ്രൊമോട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. സോ അതിങ്ങനെ എടുത്തിട്ട് നമ്മുടെ കുഞ്ഞു വിരലുണ്ടല്ലോ, ഈ കുഞ്ഞു വിരൽ വെച്ചിട്ട് നമുക്ക് പതുക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. തേച്ചിട്ട് പതുക്കെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം നമ്മുടെ ഈ ഭാഗത്തിന്. കാരണം ഇവിടുത്തെ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി നമുക്ക് നന്നായിട്ട് ഓയിലും കൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് ഡെയിലി വൺ ഇൻ എ ഡേ അങ്ങനെ ചെയ്താൽ മതിയാക്കും. സോ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഓയിലി സ്കിൻ ആയിട്ടുള്ളവരാണെങ്കിൽ നമ്മളൊരു ടിഷ്യൂ കോട്ടനോ ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് വൈപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഫേസ് കഴുകാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഓയിൽ കണ്ടൻറ്റ് ഇരുന്നു അവിടെ പിമ്പിൾസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ ഏറ്റവും ബെറ്റർ നമ്മളത് വൈപ്പ് ചെയ്തിട്ട് കഴുകി കളഞ്ഞെടുക്കുക, കാരണം അവിടെ ആ ഓയിലിനെ അങ്ങനെ കണ്ടൻറ്റാക്കി വെക്കണ്ട. സോ അതാണ് നമ്മുടെ ഒന്നാമത്തെ ടിപ്പ്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് വന്നിട്ട് നമുക്ക് അലോവേറ ജെല്ല് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യാം. അപ്പോൾ അലോവേറയെക്കുറിച്ച് അറിയില്ല. അലോവേറ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അലോവേറ ഇല്ലാത്ത കാര്യമില്ല, അല്ലെങ്കിൽ ചുക്കില്ലാത്ത കഷ്ണം. അലോവേറ ഇല്ലാത്ത ഫേസിൻ്റെ പ്രൊഡക്റ്റും ഇല്ല, ഹെയറിൻ്റെ പ്രൊഡക്റ്റും. അപ്പോൾ അലോവേറ അത്രയ്ക്കൊരു ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള പ്ലാന്റ് ആണ്. അപ്പം ഈ അലോവേറ എന്ന് പറയുന്നത് അലോവേറയുടെ ജെല്ല് ഓൾറെഡി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അതായിരിക്കും നമ്മൾ നേരത്തെ അലോവേറ ജെല്ല് എടുത്തിട്ട് അതിൻ്റെ കറ കളഞ്ഞിട്ട് നമുക്ക് പീസ് ആക്കിയിട്ട് നമുക്ക് അലോവേറ ജെല്ല് നമ്മുടെ പിരിയത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതും ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ പുരികം വളരാനും വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പം ഒന്നെങ്കിൽ നമ്മൾ ഇതുപോലെ ജെല്ലെടുത്ത് അപ്ലൈ ചെയ്യും, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജെല്ല് നമുക്ക് ഐസ് ക്യൂബ് ആക്കി എടുത്ത് വെക്കാം. ഫ്രിഡ്ജിൽ ഐസ് ക്യൂബ് ആക്കിയിട്ട് ഈ ഐസ് ക്യൂബ് എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഒരു കോട്ടനകത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റോ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതും നല്ലൊരു ഓപ്ഷൻ, കാരണം എന്നും പോയി അലോവേറ പോയി എടുക്കുക, ചിലപ്പം തിരക്കുള്ളവർ അങ്ങനെ പല ആൾക്കാരല്ലേ, അപ്പോൾ അങ്ങനെ അവർക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെ ഐസ് ക്യൂബിലെടുക്കി വെക്കാം. അതും നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പം നമ്മുടെ ടിപ്പ് നമ്പർ 3 വന്നിട്ട് ഒരു ഒനിയൻ ഓയിൽ മസാജാണ്. ഒനിയൻ ഓയിൽ സാർ നമ്മുടെ ഉള്ളിനീര്. ഇപ്പോൾ ഉള്ളിനീര് നമുക്ക് ഒനിയൻ ഓയിലൊക്കെ നമുക്ക് മേടിക്കാൻ ഇപ്പോൾ അവൈലബിൾ ആണ്, പല ടൈപ്പ് ഓയിലും മേടിക്കാൻ അവൈലബിൾ ആണ്. അപ്പം ഒനിയൻ ഓയിൽ വാങ്ങിക്കാൻ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള, വലിയുള്ളി ചെറിയ ഉള്ളി എന്തെങ്കിലും ഇതെടുത്ത് നന്നായിട്ട് ചതച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് നമുക്ക് ഒന്നുകിൽ അതിൻ്റെ കൂട്ടത്തിലും ഏതെങ്കിലും ഓയിൽ മീൻസ് കോക്കനട്ട് ഓയിലോ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ എന്തെങ്കിലും ഓയിലൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പിരിയത്തിൽ കുളിക്കുന്നതിന് മുന്നേയൊക്കെ നമുക്ക് ഒന്ന് വെക്കാവുന്നതാണ്. ഒന്ന് അപ്ലൈ ചെയ്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് നല്ലതായിട്ട് നമ്മുടെ ഈ ഒരു പിരിയത്തിൻ്റെ വളർച്ചയ്ക്ക് നന്നായിട്ട് ഹെൽപ്ഫുൾ ആണ് ഒനിയൻ ഓയിൽ എന്ന് പറയുന്നത്. ടിപ്പ് നമ്പർ 4 വന്നിട്ട് മുട്ടയുടെ വെള്ള, അത് ഉപയോഗിക്കാറ് നമ്മുടെ നാലാമത്തെ ടിപ്പ്. മുട്ടയുടെ വെള്ള ഉണ്ടല്ലോ, അത് ഒത്തിരി എമൗണ്ട് ഉണ്ട്, കുറച്ച് മുട്ടയുടെ വെള്ള എടുത്തിട്ട് നമുക്ക് നമ്മുടെ പിരിയത്തിൽ നമുക്ക് എന്തെങ്കിലും മറ്റേ ബ്രഷ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളൊരു 15-20 മിനിറ്റ്സ് വെച്ചതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയണം. ഇതും അതുപോലെ നമുക്ക് ആ ഒരു അതിനകത്ത് ഒത്തിരി പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ മുട്ടയുടെ വെള്ള വളരെ നല്ലതായിരിക്കും. അപ്പോൾ അത് അപ്ലൈ ചെയ്യുക. പിന്നെ നമ്മുടെ നാലാമത്തെ ടിപ്പ് വന്നിട്ട് നമുക്ക് ഉലുവയുടെ വെള്ളം. നമ്മൾ ഉലുവ തലേദിവസം എടുത്ത് വെച്ചിട്ട് ഫെർമെൻ്റ് അതൊന്ന് തലേദിവസം എടുത്ത് വെച്ചിട്ട് വെള്ളമുണ്ടല്ലോ, ആ വാട്ടർ നമുക്ക് അത് ഒരുപാടൊന്നും വേണ്ട, ആ വാട്ടർ കുറച്ചെടുത്ത് നമുക്ക് നന്നായിട്ട് ഈ പുരിയത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് ഒരു അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു കുറച്ച് നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു 5-10 മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്യാം. അത് നമുക്ക് ഡാൻഡ്രഫ്, നമ്മുടെ പുരിയത്തിൽ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ ആ ഡാൻഡ്രഫിനെ മാറ്റാൻ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പം ഇതൊക്കെ ഈ 5 ടിപ്പാണ് മെയിനായിട്ട് ഉള്ള ടിപ്സ്. അപ്പം നമ്മുടെ ഒട്ടുമിക്ക ഐബ്രോസിൻ്റെ പ്രശ്നങ്ങൾ ഈ ടിപ്സ് കൊണ്ട് നമുക്കൊന്ന് പരിഹരിക്കാവുന്നതാണ്, അത് ഉറപ്പുകാരി. അപ്പം ഐബ്രോസിന് ഇങ്ങനെയൊക്കെ വിഷയമുള്ളവർ ജസ്റ്റ് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെങ്കിലും ഹെൽപ്ഫുൾ ആയെങ്കിലും യൂസ്ഫുൾ ആണെങ്കിലും നിങ്ങൾക്കിനത് കമൻറ്റ് ബോക്സിൽ ഇടാം.
സോ ഇതൊക്കെ നിങ്ങളൊന്ന് ഉപയോഗിക്കും. നമ്മുടെ എല്ലാ എന്താ പറയുക കുട്ടികൾക്കാണെങ്കിലും ഒരുമാതിരി ഏജ് ഉള്ളവർക്കും ഒക്കെ ഉപയോഗിക്കും. ഇപ്പോൾ അടുക്കളയിലൊക്കെ തിരക്കുള്ള അമ്മമാർക്ക് ഇതിനൊന്നും സമയമില്ലെന്ന് പറയുന്നവർക്ക് ജസ്റ്റ് അടുക്കള ഇരിക്കുമ്പോൾ തന്നെ അവർക്കൊന്ന് അപ്ലൈ ചെയ്തിട്ട് ബാക്കി ജോലികൾ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്താൽ മതി. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അങ്ങനെ വലിയ ഒത്തിരി ഇൻഗ്രീഡിയൻസും ഒക്കെ വെച്ച് നമുക്ക് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ഇതിൽ ഏതെല്ലാം ഏതൊക്കെയാണോ നിങ്ങൾക്ക് ഇച്ചിലൂടെ ഇതായിട്ട് തോന്നുന്നത് അല്ലെങ്കിൽ ഇതെല്ലാം മാറി മാറി പരീക്ഷിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ടിപ്സ്. പിന്നെ ഈ ടിപ്സിൽ അല്ലാത്തൊരു ടിപ്പൂടെ ഞാൻ പറയാം. നമ്മൾ രാത്രിയിൽ നല്ല കൺമഷി ഉണ്ടെങ്കിൽ നമുക്ക് രാത്രിയിൽ ഈ കൺമഷി നന്നായിട്ട് വരച്ചിട്ട് രാത്രി നന്നായിട്ട് കണ്ണെഴുതിയിട്ട് കിടന്നിട്ട് നേരം എടുത്തിട്ട് തുടച്ച് കളയുക. അങ്ങനെ നമ്മൾ കണ്ണെഴുതി കൊടുക്കുമ്പോഴും മീൻസ് നല്ല കാജുകളായിരിക്കണം. ഇപ്പോൾ പല ടൈപ്പാണ് വരുന്നത്, എന്നാൽ പോലും നമ്മൾ അങ്ങനെ വരച്ചിട്ട് നമ്മൾ കിടക്കുക, നേരം എടുത്ത് കഴിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ചെയ്യുമ്പോൾ നല്ലൊരു ഡിഫറൻസ് കിട്ടും. നമ്മൾ വരയ്ക്കും നമ്മുടെ ആ ഐബ്രോസ് നല്ലൊരു ഷേപ്പും കിട്ടും. ഇപ്പോൾ പണ്ടത്തേക്ക് നമ്മുടെ അമ്മ ഈ ഐബ്രോ ഷേപ്പ് ഇങ്ങനെ കുഞ്ഞിലെ നമുക്ക് കണ്ണൊക്കെ കണ്ണും ഈ പുരിയൊക്കെ എഴുതി തരും. ഇപ്പോൾ ഇപ്പോഴും അത് ഓൾമോസ്റ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും അത് നന്നായിട്ട് നമ്മളിങ്ങനെ ഫോളോ ചെയ്യുന്നെങ്കിൽ ഇച്ചിരി നല്ല പുരിയും നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു മെത്തേഡ് നമുക്ക് ഇവിടെ ഉപയോഗിക്കാനാണ്. അപ്പോൾ രാത്രി കിടക്കുമ്പം കിടക്കുന്നതിന് മുന്നേ നന്നായിട്ട് പിരിയം ഒന്ന് നന്നായിട്ട് എഴുതി, കാരണം പുറത്ത് പോകുമ്പോൾ അങ്ങനെ പിരി എഴുതി പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ രാത്രി കിടക്കുന്നതിനൊക്കെ മുന്നായിട്ട് നമുക്ക് ഈ പുരി എഴുതിയിട്ട് കിടക്കാം. നേരം എടുത്ത് അങ്ങനെ അങ്ങ് സ്പ്രെഡ് ആവുകയൊന്നും ചെയ്യില്ല. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പുരിയത്തിന് നല്ലൊരു ഷേപ്പ്, ഒരു മയവും കിട്ടും, ആ ഒരു ഷേപ്പിൽ വളർന്നും കിട്ടും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ടിപ്സും കാര്യങ്ങളൊക്കെ. നമ്മുടെ വീഡിയോ ഓൾറെഡി പറഞ്ഞു, വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്തിരുന്നാലും ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു വളരെ കുഞ്ഞൊരു വീഡിയോ ആണ് നമ്മളുടെ, ചെറിയൊരു ടോപ്പിക്ക് ചെറിയൊരു വീഡിയോ അത്രയുള്ള. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആവും ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് എന്താണെങ്കിലും അതിൻ്റെ റിപ്ലൈ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. അതുപോലെ ഞാൻ ഈ പറഞ്ഞ അല്ലാണ്ടുള്ള പുരിയത്തിനുണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതോടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക, കാരണം നമുക്ക് അറിയാമല്ലോ വേറെ എന്തൊക്കെയുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുണ്ട്, ഇത്രയൊക്കെ പ്രശ്നങ്ങൾ എനിക്ക് അറിയുള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് അത് കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെന്താ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. സോ നമ്മുടെ ചാനലൊന്ന് കാണുക, പ്ലീസ് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുപോലെ ബ്യൂട്ടി ടിപ്സ് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ഒന്ന് തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അവരെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മുടെ ബെല്ലൈക്കൺ എബിളിയും മറക്കുകയും ചെയ്യരുത്, കാരണം എന്നാൽ മാത്രമേ പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇടുവാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വരെ പെട്ടെന്ന് കയറി കാണാവുന്നതാണ്. അപ്പം ഉടനെ തന്നെ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.